ഭൂമിയിലൊരു സ്വർഗം ഉണ്ടേൽ അത് ഇവർക്ക് ഹലോ അച്ഛന്മാരെ, എല്ലാവർക്കും ഗെയിം ഗ്രൗണ്ട് പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അച്ഛന്മാരെ, അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്ന സംബന്ധിച്ച് നമ്മുടെ മാക്സ് ഗരാജും അതുപോലെ കെ ആർ ഗെയിമിംഗും കൂടി ഇറക്കാൻ പോകുന്ന പുതിയൊരു സെഡോൺ മോഡിന്റെ ഫുൾ ഡീറ്റെയിൽഡ് ആണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കുന്ന മുമ്പ് ഒരു കാര്യം പറയാനുണ്ട്. വേറെ ഒന്നല്ല, നമ്മുടെ വീഡിയോ കഴിഞ്ഞ ദിവസം ഒരു പയ്യൻ ഇങ്ങനെ റീഎഡിറ്റ് ചെയ്തിട്ട് നമ്മുടെ ലോഗോയും അതുപോലെ ഇൻട്രോയും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഇറക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ചെയ്യണവരോട് ഒന്നാ പറയുള്ളൂ, നമ്മൾ പരമാവധി കഷ്ടപ്പെട്ടിട്ടാണ് ഇങ്ങനെ വീഡിയോസ് ചെയ്യുന്നത്. അപ്പോൾ അതിന്നിങ്ങനെ എന്താ ചെയ്യുക, അതിന്നിങ്ങനെ കട്ട് ചെയ്തിട്ട് എടുത്തിട്ട് അങ്ങനത്തെ ഒരു പരിപാടി കാണിക്കരുത് എന്നാണ് പറയാനുള്ളവരോട്. അപ്പോൾ ഏതായാലും നമുക്ക് ഏതായാലും നമ്മുടെ ഈ മോണ്ട് റിവ്യൂയിൽ കിടക്കാം. ഫസ്റ്റ് നമ്മുടെ ഡോർ എന്ന് പറയുമ്പോൾ എയർ ഡോറാണ്. എയർ ഡോർ വന്ന് പുറത്തേക്ക് തള്ളണ ആ ഒരു ടൈപ്പ് ഡോർ തന്നെയാണ്, സെഡോൺ ടൈപ്പ് തന്നെയാണ്. താഴത്ത് വന്ന് ചവിട്ടി കയറാനുള്ള ആ ഒരു സംഭവം ഉള്ളിലത്തെ ഡോറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ലൈറ്റിംഗ് കാര്യങ്ങൾ വന്ന് ഉള്ളിൽ ആ ഒരു ജീപ്പിൻ്റെ രീതിക്കാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ലൈറ്റിംഗ് കാര്യങ്ങളൊക്കെ ഞാൻ നൈറ്റിൽ കാണിച്ചു തരാം. ഒന്നാമത്തെ അനിമേഷൻ ഗെയിമാണ് എഞ്ചിൻ കവറും, മുകളിലത്തെ എയർ വിൻഡോയും, സൈഡിലത്തെ വിൻഡോയാണ്. രണ്ടാമത്തെ വന്ന് നമ്മുടെ ആ ഒരു റിബണും വിംഗ്ലറ്റും അതുപോലെ ആ ഒരു ഫ്രണ്ടിലത്തെ ഇതും നമ്മുടെ ക്രാഷ് ഗാർഡുമാണ് വന്നിട്ടുള്ളത്. പിന്നെ ആ ഒരു പുലിയുടെ കണ്ണു പോലത്തെ ഒരു സംഭവം നിങ്ങൾക്ക് അവിടെ കാണാം. ആ ഒരു ഇതിൻ്റെ നമ്മുടെ എഞ്ചിൻ കവറിൻ്റെ താഴത്തായിട്ട് പോണില്ല ഞാൻ. അവർ രണ്ട് സ്കിന്നെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് സ്കിന്നു ഇട്ട് നോക്കി, രണ്ട് സ്കിന്നു ഇട്ടിട്ട് പോകണില്ല. അപ്പോൾ അത് എനിക്ക് തോന്നുന്നത് സ്റ്റേബിളായിട്ട് നിൽക്കുന്ന ഒരു സംഭവം തോന്നുന്നു. നമ്മുടെ എവിൽ നമ്മുടെ ഇതൊക്കെ പോലെ നമ്മുടെ വണ്ടിയിൽ വന്നിട്ടുണ്ടായിരുന്ന പോലത്തെ ആ വൂൾഫൈ പോലത്തെ എന്തൊരു കൺസെപ്റ്റ് പുതിയതായിട്ട് അവർ കൊടുത്തിട്ടുള്ളതാണ് തോന്നുന്നത്. മൂന്നാമത്തെ ഒരു അനിമേഷൻ ഗെയിം വന്ന് സൈഡ് ഡോറും ഡ്രൈവർ ഡോറും അതുപോലെ മറ്റേ ലഗേജ് കരിയറാണ് കാണിച്ചിട്ടുള്ളത്. അതുപോലെ നമ്മുടെ മീറ്റർ ഡമ്മിയാണ്, ഉള്ളിലൊരു മാല കാണാണ്ട്. അതുപോലെ നമ്മുടെ BS4 ടൈപ്പ് ലൈലാൻഡ് BS4 ടൈപ്പ് ഒരു സ്റ്റിയറിംഗ് കൊടുത്തിട്ടുണ്ട്. നല്ല ഗിയറ് മൂവിങ് ആണെന്നാണ് തോന്നുന്നത്, ഞാൻ നോക്കിയില്ല. അപ്പോൾ ഏതായാലും സെഡോണിൻ്റെ കാര്യങ്ങൾ ഉള്ളിലൊക്കെ നല്ല പക്കയായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ അതും ലേട്ടൻ്റെ 3D ആണിതെന്നാണ് തോന്നുന്നത്, കാരണം കണ്ടിട്ട് ബാക്ക് സൈഡൊക്കെ കണ്ടിട്ട് അതെ. അപ്പോൾ ഏതായാലും നമ്മുടെ മാക്സ് ഗരാജ് അതുപോലെ നമ്മുടെ ഫ്രണ്ടിൽ ഒരു ക്യാമറ കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പുറത്ത് മറ്റേ സ്പ്രിങ് സ്മൈലീസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് അവർ. അപ്പോൾ ഏതായാലും നമ്മുടെ വണ്ടറ ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെയാണ് നമ്മളിഞ്ഞ് നോക്കാൻ പോകുന്നത്. ഇൻറ്റീരിയർ വന്ന് നല്ല രീതിക്ക് തന്നെ അവർ സെറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്, നമുക്ക് ജസ്റ്റ് നോക്കാം. ഫ്രണ്ടിൽ വന്ന് നിങ്ങൾക്ക് നേരത്തെ കണ്ട പോലെ ആ ഒരു ജീപ്പിൻ്റെ കൗളായിട്ടുള്ള ആ ഒരു ക്യാബിൻ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇവിടെ വന്ന് നമുക്ക് ഉള്ളിൽ കുറേ ലൈറ്റിങ്ങിൻ്റെ സംഭവമൊക്കെ കാണാം. ബാക്കി വന്ന് നമ്മുടെ എവിലൈ മോഡലുള്ള ആ ഒരു പഞ്ച് ബോക്സും കാര്യങ്ങളൊക്കെ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അത് നല്ല വൃത്തിയായിട്ടുണ്ട്. അപ്പോൾ ഏതായാലും നമുക്ക് ഈ ഒരു വണ്ടറെ സസ്പെൻഷനും കാര്യങ്ങളൊക്കെയാണ് ചെക്ക് ചെയ്യാനുള്ളത്. സസ്പെൻഷനും കാര്യത്തിലും ബ്രേക്കിങ്ങിലൊക്കെ വന്നാൽ സ്പീഡിംഗ് എന്ന് പറയുമ്പോൾ നല്ല രീതിക്കാണ് കയറിപ്പോകുന്നത്, സ്പീഡ് കയറിപ്പോകുന്നത്. അതുപോലെ ബ്രേക്കിംഗ് കണ്ടില്ലേ, നല്ല രീതിക്കുള്ള ബ്രേക്കിംഗ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. സസ്പെൻഷൻ കുറച്ച് കൂടുതലാണോ എന്നൊരു സംശയം, അതായത് നമ്മുടെ വണ്ടി ബ്രേക്ക് കൂട്ടുമ്പോൾ നമ്മുടെ ഇന്നലെ ചെയ്ത ബി വി മാക്സിമിലുണ്ടായിരുന്ന പോലത്തെ ആ ഒരു സംഭവം. അപ്പോൾ അത് ജസ്റ്റ് അവർ 90% വർക്ക് കഴിഞ്ഞിട്ടുള്ളൂ. 100% വർക്ക് ആവണമായിട്ട് മുമ്പ് അവർ ഫിക്സ് ചെയ്യുമെന്ന് നമുക്ക് വിചാരിക്കാം, ഫിക്സ് ചെയ്യുമായിരിക്കും. അപ്പോൾ ഏതായാലും നമുക്ക് നമ്മുടെ നൈറ്റ് വ്യൂയിലേക്ക് കിടക്കാം. നൈറ്റ് വ്യൂ എന്ന് നമ്മുടെ വണ്ടി നല്ല റിവ്യൂവും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഞാൻ ജസ്റ്റ് നമുക്ക് ആവശ്യമുള്ള ആനിമേഷൻ ഗിയൊക്കെ ഓണാക്കിയിട്ട് കാണിച്ചു തരാം. നമ്മുടെ ഫസ്റ്റ് ഹെഡ് ലൈറ്റ് ഇടുമ്പോൾ നമ്മുടെ സെഡോണിൽ വന്ന പോലെ തന്നെ ആ ഒരു നിയോൺ മാത്രം കത്തണ രീതിക്കാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഫസ്റ്റ് ഈ ഒരു കൺസെപ്റ്റ് കൊടുത്ത് നമ്മുടെ അതുലേട്ടൻ തന്നെയാണ് നമ്മുടെ മറ്റേ എക്കിപിടിയുടെ ഒരു വണ്ടിക്ക്. പിന്നെ നമ്മുടെ മുകളിൽ നിയോൺ ലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ഇവിടെ വന്ന് ആ ഒരു റിബണും കാര്യങ്ങളൊക്കെ പക്കയായിട്ട് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് നമ്മളെ ആനിമേഷൻ ഗീല് നേരത്തെ കണ്ടതാണ്. അപ്പോൾ ബാക്കി ആ ഹെഡ് ലൈറ്റും കൂടി ഇട്ട മുകളിലത്തെ ലൈറ്റും അതുപോലെ ഹെഡ് ലൈറ്റും നല്ല രീതിക്ക് തന്നെ കത്തുന്നുണ്ട്. പിന്നെ കുറച്ച് ടെക്സ്ചറും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്ത് ഇവിടെ നമുക്ക് ഹസാർഡ് ലൈറ്റ് ഇടുമ്പോൾ നല്ല രീതിക്കുള്ളൊരു ലൈറ്റിംഗ് വർക്കും കാണാം. അതുപോലെ ഈ വണ്ടിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വീൽ കപ്പ്, സെഡോൺ വെച്ച് സെഡോണിൽ ഇതുവരെ വീൽ കപ്പുള്ളൊരു സെഡോൺ ഇതുവരെ വന്നിട്ടില്ല എന്നാണ് എൻ്റെ ഒരു നിഗമനം. അപ്പോൾ ഈ ഒരു സെഡോണിൽ ഫ്രണ്ടിലും ബാക്കിലും വീൽ കപ്പും കാര്യങ്ങളും അവർ ആഡ് ചെയ്തിട്ടുണ്ട്. ഡോറിൻ്റെ ആ സ്റ്റെപ്പിൻ്റെ അവിടെ നിന്ന് ലൈറ്റും കാര്യങ്ങളൊന്നും കാണാനില്ല. അപ്പോൾ ഏതായാലും നമുക്ക് ഇനി ഉള്ളിലത്തെ ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ നോക്കാനുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ഇനി ബാക്കി കളികൾ. അപ്പോൾ ഏതായാലും ഇവിടെ വെച്ച് നോക്കാൻ പറ്റില്ല, വണ്ടിയും ജസ്റ്റ് ഫ്രണ്ടിലേക്ക് കയറണം, കാരണം ഓടാനുള്ള സ്ഥലമില്ല. പിന്നേക്ക് ഓടിയിട്ടാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ഏതായാലും ഓടാനുള്ള ഒരു സ്പേസ് വേണം. ഓക്കെ, അപ്പോൾ ഏതായാലും നമുക്ക് നമ്മുടെ വണ്ടിയുടെ ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ കാണാം. ഫ്രണ്ട് ഭാഗം വന്നാൽ നല്ല രീതിക്ക് ലൈറ്റിങ്ങും കാര്യങ്ങളോട് പൊതിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഇവിടെ വന്നാൽ ജീപ്പിൻ്റെ കൗളിലും അവർ ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സീറ്റിൻ്റെ ഓരോ ലഗേജ് വെക്കണ ആ ഒരു ബെർത്തിൻ്റെ താഴത്തും അതുപോലെ ബെർത്തിൻ്റെ സൈഡിലും ആയിട്ട് നല്ല രീതിക്ക് ലൈറ്റിംഗ് കൊടുത്തിട്ടുണ്ട്. സ്പീക്കേഴ്സും അതുപോലെ ബാക്കി വന്ന ആ ഒരു എവിലൈമെ നല്ല രീതിക്കുള്ള ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് 4 സ്പൈഡർ പോലത്തെ ലൈറ്റാണ്, സ്പൈഡർ അല്ല, ചെറിയ രീതിക്കുള്ള ഒരു ലൈറ്റ് കാണാം. അപ്പോൾ ആകെ മൊത്തം നോക്കുമ്പോൾ ഈ ഒരു മോഡ് എന്ന് പറയുമ്പോൾ അടിപൊളി മോഡാണ്. അപ്പോൾ ഏതായാലും എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഏതായാലും നമ്മുടെ സെഡോണ് കുറേ ആൾക്കാർക്ക് കളിക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞിട്ടു, അതായത് കുറേ ആൾക്കാർക്ക് എക്സ്ട്രാക്ട് ചെയ്യുമ്പോൾ പ്രോബ്ലംസ്, അങ്ങനെ കുറേ പ്രോബ്ലംസ് പറഞ്ഞിട്ടു. അപ്പോൾ ഏതായാലും അത് പരമാവധി ഞാൻ സോൾവ് ചെയ്ത് കൊടുക്കുന്നുണ്ട് നമ്മുടെ അടുത്ത് വരുന്ന ആൾക്കാർക്ക്. പിന്നെ ഇപ്പോൾ കുറച്ച് ആൾക്കാർ സിപ്പ് ഫയല് മാറ്റിയിടാൻ പറയുന്നുണ്ട്. അതെന്തായാലും നമ്മുടെ 2 ദിവസത്തിനുള്ളിൽ നമ്മൾ അതിൽ ഇടുന്നതായിരിക്കും, അതൊന്നും ഡോണ്ട് വറി അബൌട്ട് ദാറ്റ്. ഓക്കെ, അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ പക്കയായിട്ട് തന്നെ ഇതിന് കൊടുത്തിട്ടുണ്ട്. ഇതിനൊരു 70 MB ഓളാണ് ഇപ്പോൾ സൈസ് വരുന്നത് ഈ ഒരു മോഡിന്.
അതെന്തായാലും അവർ എക്സ്ട്രാക്ട് ചെയ്ത് പരമാവധി ചെയ്യാൻ പറ്റുന്നത്ര ചെയ്ത് സെറ്റാക്കിയിരുന്ന് നമുക്ക് വിചാരിക്കാം. അപ്പോൾ ഏതായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇത്ര കാര്യങ്ങളൊക്കെയാണ് മച്ചാവരെ പറയുന്നത്. അപ്പോൾ ഏതായാലും നമ്മുടെ ട്രാഫിക്കിൻ്റെ കാര്യം ആരും മറക്കേണ്ട, ട്രാഫിക്ക് മിക്കവാറും നമ്മൾ നല്ല രീതിക്ക് തന്നെ ഇറക്കി സെറ്റാക്കാൻ നോക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. ബൈ ബൈ.